ഇസ് മി ഫോസിൽ. ഗാംഗുലിക്ക് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച എടങ്കയ്യൻ ഓൾറൗണ്ടർ യു വി സാക്ഷാൽ യുവരാജ് സിംഗ്. യുവരാജ് സിംഗിന്റെ ജീവിതത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്ന നാല് അധ്യായങ്ങൾ, നാല് പാഠങ്ങൾ, നാല് തിയറികൾ, നമ്മുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന ആ നാല് ടിപ്സ് എന്തെല്ലാം നോക്കാം. അതിനു മുമ്പ് ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ആക്ടി ബെൽ ഐക്കൺ അമർത്തുക. സച്ചിനും ഗാംഗുലിയും ധോണിയും വി വി എസ് ലക്ഷ്മണും രാഹുൽ ദ്രാവിഡും തുടങ്ങി കപിൽ ദേവ് വരെ നിരവധി ലെജൻഡ് പ്ലേയേഴ്സ് ഇന്ത്യക്കുണ്ട്. പക്ഷെ എന്തുകൊണ്ട് യുവരാജ് സിംഗിനെ കുറിച്ച് സംസാരിക്കണം? ഒരിക്കൽ ഇന്ത്യൻ ഇതിഹാസം ലിറ്റിൽ മാസ്റ്റർ മാസ്റ്റർ ബ്ലാസ്റ്റർ സച്ചിൻ ടെണ്ടുൽക്കർ പറയുകയുണ്ടായി, നിങ്ങൾ ജീവിതത്തിൽ ഫൈറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ യുവരാജ് സിംഗിനെ എക്സാമ്പിൾ ആക്കൂ എന്ന്. അതെ, ജീവിതത്തിൽ ഫൈറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ യുവരാജ് സിംഗിനെ എക്സാമ്പിൾ ആക്കിയേ പറ്റൂ. യുവരാജ് സിംഗ് നമുക്ക് പഠിപ്പിച്ചു തരുന്ന ആദ്യത്തെ അധ്യായം, ആദ്യത്തെ പാഠം ഇതാണ്. Doesn't matter what you have, നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട് എന്നതിലല്ല കാര്യം, നിങ്ങൾ എന്തായിത്തീരുന്നു എന്നതിലാണ് കാര്യം. മുൻ ഇന്ത്യൻ ബോളറും ആക്ടറുമായിരുന്ന യുവരാജ് സിംഗിന്റെ മകനായി 1981 ചണ്ഡീഗറിൽ ജനിച്ച യുവരാജ് സിംഗിന് ക്രിക്കറ്റിനോട് ഒട്ടും താല്പര്യമില്ലായിരുന്നു എന്നാണ് സത്യം. ഹോക്കിയിലും അതേപോലെ തന്നെ സ്കേറ്റിംഗിനും താല്പര്യമുണ്ടായിരുന്ന യുവരാജ് സിംഗിനോട് അച്ഛൻ ഒരിക്കൽ പറയുകയുണ്ടായി, നീ നല്ലൊരു പ്ലെയർ ആവണമെങ്കിൽ നീ ക്രിക്കറ്റിൽ നിന്റെ കഴിവ് തെളിയിക്കണം, ക്രിക്കറ്റ് കളിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെ ക്രിക്കറ്റ് കളിക്കാൻ തീരുമാനിച്ച യുവരാജ് സിംഗിനെ പരിശീലിപ്പിക്കാൻ സാക്ഷാൽ സിദ്ധു തന്നെ വന്നു. നിരന്തരമായിട്ട് ഫുൾ ടോസ് ബോളിൽ ഔട്ടായിക്കൊണ്ടിരിക്കുന്ന യുവരാജ് സിംഗിനെ കണ്ടുകൊണ്ട് സിദ്ധു പറഞ്ഞു, ഇവനെ കൊണ്ട് ഒരിക്കലും കളിക്കാൻ പറ്റില്ല, ഇവൻക്ക് കളി അറിയില്ല എന്ന് പറഞ്ഞ് പരിശീലനം അവസാനിപ്പിച്ചു. പിന്നീട് അണ്ടർ 19 വേൾഡ് കപ്പിൽ മുഹമ്മദ് കൈഫിന്റെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച യുവരാജ് സിംഗ് പിന്നെ ഇന്ത്യൻ ഇന്റർനാഷണൽ ടീമിൽ അവസരം ലഭിക്കുകയും ഇന്ത്യൻ ഇന്റർനാഷണൽ ടീമിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. അന്ന് വരെ ഉണ്ടായിരുന്ന ലോക റെക്കോർഡുകൾ എല്ലാം മാറ്റിമറിച്ചുകൊണ്ട് പുതുതായിട്ട് പല റെക്കോർഡുകളും, അന്ന് വരെ ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ടിട്ടില്ലാത്ത, ലോക ക്രിക്കറ്റ് കണ്ടിട്ടില്ലാത്ത പുതിയ റെക്കോർഡുകൾ തന്റെ പേരിൽ സൃഷ്ടിച്ചുകൊണ്ട് പല ലോകോത്തര താരങ്ങളുടെയും പേടി സ്വപ്നമായി മാറിയ യുവരാജ് സിംഗിനെയാണ് പിന്നീട് ക്രിക്കറ്റ് പ്രേമികൾ കണ്ടത്. ക്രിക്കറ്റ് ഇഷ്ടമില്ലാതിരുന്ന, ക്രിക്കറ്റിനോട് ഒട്ടും താല്പര്യമില്ലാതിരുന്ന, ക്രിക്കറ്റ് കളിക്കാൻ അറിയാതിരുന്ന സാക്ഷാൽ യുവരാജ് സിംഗിനെ പിന്നീട് ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഇടംകയ്യൻ ബാറ്റ്സ്മാനായി മാറിയ, ഏറ്റവും മികച്ച ഇടംകയ്യൻ ഓൾറൗണ്ടറായി മാറാൻ പറ്റിയെങ്കിൽ അതിന്റെ പുറകിൽ ഡസന്റ് മാറ്റർ വാട്ട് യു ആർ, നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട് എന്നതിലല്ല, നിങ്ങൾ എന്തായിത്തീരുന്നു എന്നതിൽ തന്നെയാണ് കാര്യം. യുവരാജ് സിംഗ് നമുക്ക് പറഞ്ഞു തരുന്ന രണ്ടാമത്തെ അധ്യായം, രണ്ടാമത്തെ പാഠം ഇതാണ്, വർക്ക് ഫോർ യു നോട്ട് ഫോർ ബെനഫിറ്റ്സ്. അതായത് നിങ്ങൾ ബെനഫിറ്റ്സിന് വേണ്ടി വർക്ക് ചെയ്യാതിരിക്കുക, റെക്കോർഡുകൾക്ക് വേണ്ടി വർക്ക് ചെയ്യാതിരിക്കുക. ഒരിക്കൽ പാകിസ്ഥാന്റെ ഏക്കാലത്തെയും മികച്ച ബോളറായിരുന്ന വാസിം അക്രം വരെ പറയുകയുണ്ടായി, യുവരാജ് സിംഗ് എന്നും കളിച്ചത് പ്ലേഡ് ഫോർ ദി നാഷൻ, രാജ്യത്തിന് വേണ്ടിയാണ് കളിച്ചത്, ഒരിക്കലും റെക്കോർഡ്സിന് വേണ്ടി കളിച്ചിട്ടില്ല എന്ന്. ശരിയാണ്, യുവരാജ് സിംഗ് കളിച്ചതെല്ലാം നാടിന് വേണ്ടിയും തനിക്ക് വേണ്ടിയും തന്റെ രാജ്യത്തിന് വേണ്ടിയുമായിരുന്നു, ഒരിക്കലും റെക്കോർഡ്സിന് വേണ്ടി കളിക്കാത്ത താരമായിരുന്നു യുവരാജ് സിംഗ്. അങ്ങനെ യുവരാജ് സിംഗ് നമുക്ക് പഠിപ്പിച്ചു തരുന്ന മൂന്നാമത്തെ അധ്യായം, മൂന്നാമത്തെ പാഠം ഇതാണ്, ഡോണ്ട് അണ്ടർസ്റ്റിമേറ്റ് പീപ്പിൾ, ജനങ്ങളെ നിങ്ങൾ ജഡ്ജ് ചെയ്യാതിരിക്കുക, ജനങ്ങളെ നിങ്ങൾ അണ്ടർസ്റ്റിമേറ്റ് ചെയ്യാതിരിക്കുക. ശരിയാണ്, മനുഷ്യന്റെ കഴിവ്, ജനങ്ങളുടെ കഴിവ് അസാധ്യമാണ്. അതിനെക്കുറിച്ചുള്ള എല്ലാ പ്രവചനങ്ങളും ലോകത്ത് എക്കാലത്തും തെറ്റിക്കപ്പെട്ടിട്ടുണ്ട്, തെറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തന്നത് സാക്ഷാൽ ഫ്ലിൻഡോഫ് തന്നെയാണ്. 2007 വേൾഡ് കപ്പിൽ യുവരാജുമായി കയർത്ത ഫ്ലിൻഡോഫിന് തന്റെ ബാറ്റുകൾ കൊണ്ടാണ് മറുപടി കൊടുത്തത്. ഏതൊരു ക്രിക്കറ്റ് താരത്തിന്റെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു ഓവറിലെ 6 ബോളിലും 6 അടിക്കുക എന്നത്. സൗത്ത് ആഫ്രിക്കയിലെ കിംഗ്സ്മെയ്ഡ് സ്റ്റേഡിയത്തെ മൊത്തം രോമാഞ്ചം കൊള്ളിപ്പിച്ചുകൊണ്ട് സ്റ്റുവാർട്ട് ബോർഡിന്റെ ഇംഗ്ലണ്ട് കണ്ട ഏറ്റവും മികച്ച ബോളർമാരിൽ ഒരു ബോളറായിരുന്ന സ്റ്റുവാർട്ട് ബോർഡിന്റെ 6 ബോളും ഒരു ഓവറിലെ 6 ബോളും നിരന്തരമായി ബൗണ്ടറികൾ കടന്നപ്പോൾ കിംഗ്സ്മെയ്ഡ് സ്റ്റേഡിയത്തിലെ പുല്ലുകൾക്ക് പോലും രോമാഞ്ചം കൊണ്ടു.
അന്ന് സാക്ഷാൽ പിൻഡ് ഓഫ് പോലും ശവിച്ചിട്ടുണ്ടാവും താൻ എടുത്ത തീരുമാനത്തെ. ലോക ക്രിക്കറ്റിൽ ഇന്ന് വരെ രണ്ട് ടെസ്റ്റ് യോഗ്യതയുള്ള ടീമുകൾ തമ്മിലുള്ള മത്സരത്തിൽ ഒരു ഓവറിൽ 6 സിക്സുകൾ പിറന്നിട്ടില്ല എന്നതാണ് സത്യം. 12 ബോളിലെ ഏറ്റവും വേഗമേറിയ അർദ്ധ സെഞ്ചുറിയും അന്ന് റെക്കോർഡായി മാറി എന്നതാണ് സത്യം. ഒരു ചെറിയ എക്സ്റ്റേണൽ പോസിറ്റീവ് മോട്ടീവിൽ നിന്ന് മോട്ടിവേഷനിൽ നിന്ന് എക്സ്റ്റേണൽ എനർജി നേടിയപ്പോൾ തനിക്ക് അസാധ്യമായ എന്തും തന്നെ കൊണ്ട് പറ്റുമെന്ന് നമുക്ക് തെളിയിച്ചു തന്നു. മനുഷ്യന്റെ പവർ അൺകൺട്രോളബിൾ ആണ്, അൺപ്രെഡിക്റ്റബിൾ ആണ്. ആ പവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്തും അസാധ്യമായ എന്തും ചെയ്യാം. ഒരു ചെറിയ മോട്ടിവേഷൻ മതി, ഒരു ചെറിയ എക്സ്റ്റേണൽ പോസ് മതി. 4ാമത്തെ അധ്യായം 4ാമത്തെ പോയിന്റ് ഇതാണ്, ഡിസിഷൻ ഈസ് എവരിത്തിങ്. അതെ, തീരുമാനങ്ങളാണ് ഏറ്റവും വലുത്, തീരുമാനങ്ങളാണ് എല്ലാം. 2011 വേൾഡ് കപ്പിന്റെ 1 മാസം മുമ്പ് ക്യാൻസർ ആണെന്ന് മനസ്സിലാക്കിയ യുവരാജ് സിംഗ് ക്രിക്കറ്റ് കളിക്കാനും വേൾഡ് കപ്പ് കളിക്കാനും എടുത്ത ഡിസിഷൻ, തീരുമാനം, അതാണ് ഏറ്റവും വലുത്. ആ മത്സരം കളിക്കുകയും ആ ടൂർണമെന്റിൽ ലോക ക്രിക്കറ്റിൽ ഇന്ന് വരെ ഒരു പ്ലെയറും 300 റൺസും അതേപോലെ തന്നെ ഒരു ടൂർണമെന്റിൽ 15 വിക്കറ്റും ഒരുമിച്ചെടുത്തിട്ടില്ല ഒരു ഓൾറൗണ്ടർ പോലും. അവിടെ റെക്കോർഡുകൾ സൃഷ്ടിച്ചത് അദ്ദേഹം എടുത്ത തീരുമാനമായിരുന്നു. സോ ഡിസിഷൻ ഈസ് ഇമ്പോർട്ടൻറ്റ്. സോ ഇതുവരെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷനായിട്ട് ബെല്ലൈക്കൺ അമർത്തുക. ഒരുപാട് മോട്ടിവേഷനും അതേപോലെ തന്നെ എഡ്യൂക്കേഷനും പകരുന്ന വീഡിയോസ് ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ ഇറ്റ്സ് മീ ഫസിൽ, ബൈ.